പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എക്സസൈസ് 6.3 ക്വസ്റ്റ്യൻ നമ്പർ 6 ആണ്. ഈ ചാപ്റ്ററിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. ഇൻ ഫിഗർ 6.44 ദ സൈഡ് ക്യു ആർ ഓഫ് ട്രയാങ്കിൾ പി ക്യു ആർ ഈസ് പ്രൊഡ്യൂസ്ഡ് ടു എ പോയിന്റ് എസ്. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ ക്വസ്റ്റ്യന് ആൻസർ ചെയ്യാനുള്ള ആദ്യത്തെ ഹിൻഡ് നമുക്ക് തന്നിട്ടുണ്ട്. ദ സൈഡ് ക്യു ആർ ഓഫ് ട്രയാങ്കിൾ ഈസ് പ്രൊഡ്യൂസ്ഡ് ടു എ പോയിന്റ് എസ് അപ്പോൾ ട്രയാങ്കിൾ പി ക്യു ആർ ഏതാണ് എന്ന് നോക്കണം. ഇതാണ് ട്രയാങ്കിൾ പി ക്യു ആർ. ഈ ട്രയാങ്കിളിൻ്റെ സൈഡ് ഒരു സൈഡ് അതായത് ക്യു ആർ എന്ന് പറയുന്ന സൈഡ് എവിടേക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നു? എസ്സിലേക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ഒരു എക്സ്റ്റീരിയർ ആംഗിൾ ഫോം ആകുന്നുണ്ട്. അതാണ് ആംഗിൾ പി ആർ എസ്. ട്രയാങ്കിൾ പി ക്യു ആറിൻ്റെ ക്യു ആർ എന്ന് പറയുന്ന സൈഡ് എസ്സിലേക്ക് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഇവിടെ ഒരു എക്സ്റ്റീരിയർ ആംഗിൾ ഫോം ചെയ്യുന്നു, ആംഗിൾ പി ആർ എസ്. അപ്പോൾ എക്സ്റ്റീരിയർ ആംഗിൾ പ്രോപ്പർട്ടി എന്താണ് എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചു. ദ എക്സ്റ്റീരിയർ ഓഫ് എ ട്രയാങ്കിൾ ഈസ് ഈക്വൽ ടു ദി സം ഓഫ് ഇറ്റ്സ് ഓപ്പോസിറ്റ് ഇൻറ്റീരിയർ ആംഗിൾസ് നമ്മൾ പ്രോപ്പർട്ടി പഠിച്ചു അല്ലേ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കിവിടെ നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് എഴുതാനായിട്ട് പറ്റും. പിന്നെന്താണ്, ഇഫ് ദി ബൈസെക്ടേഴ്സ് ഓഫ് ആംഗിൾ പി ക്യു ആർ ആൻഡ് പി ആർ എസ് മീറ്റ് അറ്റ് എ പോയിന്റ് എസ്. അപ്പോൾ ആംഗിൾ പി ക്യു ആറിന് ഇവിടെ ഒരു ബൈസെക്ടർ ഉണ്ട്, ക്യു ടി. അതേപോലെ ആംഗിൾ പി ആർ എസിനും ഒരു ബൈസെക്ടർ ഉണ്ട്, ആർ ടി. ഇത് രണ്ടും എവിടെ മീറ്റ് ചെയ്യുന്നു? ടിയിൽ മീറ്റ് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത ഹിൻഡും നമുക്ക് കിട്ടി. ഇത് വെച്ചിട്ട് എന്ത് പ്രൂവ് ചെയ്യണം? ക്യു ടി ആർ ഈസ് ഈക്വൽ ടു ഹാഫ് ആംഗിൾ ക്യു പി ആർ എന്ന് നമ്മൾ പ്രൂവ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഹിൻഡ് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ക്യു ആർ ഓഫ് എ ട്രയാങ്കിൾ ഈസ് പ്രൊഡ്യൂസ് ടു എ പോയിന്റ് എസ്. അപ്പോൾ ഇവിടെ ഒരു എക്സ്റ്റീരിയർ ആംഗിൾ ഫോം ചെയ്യുന്നു എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ എക്സ്റ്റീരിയർ ആംഗിൾ പ്രോപ്പർട്ടി വെച്ചിട്ട് നമുക്കിത് എഴുതാം. ഇൻ ട്രയാങ്കിൾ പി ക്യു ആർ പി ആർ എസ് ഈസ് ആൻ എക്സ്റ്റീരിയർ ആംഗിൾ, ആംഗിൾ പി ആർ എസ് ഈസ് ആൻ എക്സ്റ്റീരിയർ ആംഗിൾ. ദെർഫോർ ആംഗിൾ പി ആർ എസ് ഈസ് ഈക്വൽ ടു ഇതിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന ഇൻറ്റീരിയർ ആംഗിൾസ് ഏതാണ്? ഈ ആംഗിളിന് ഓപ്പോസിറ്റ് വരുന്ന ഇൻറ്റീരിയർ ആംഗിൾസ് ഈ ആംഗിളും ഈ ആംഗിളും ആണ്. അപ്പോൾ എന്തെഴുതാം? ആംഗിൾ പി ക്യു ആർ പ്ലസ് ആംഗിൾ ക്യു പി ആർ. അപ്പോൾ അതായത് നമ്മുടെ ക്വസ്റ്റ്യനിൽ നമുക്കിവിടെ വേണ്ടത് എന്താണ്? ആംഗിൾ ക്യു പി ആർ ആണ് വേണ്ടത്. അപ്പോൾ ഇത് ഈ ഇക്വേഷനെ നമുക്ക് ക്യു പി ആർ ഈസ് ഈക്വൽ ടു എന്ന് പറഞ്ഞ് എഴുതാം. അപ്പോൾ ആംഗിൾ ക്യു പി ആർ ഈസ് ഈക്വൽ ടു എന്ത് വരും? ഈ പി ക്യു ആറിനെ നമ്മൾ ഈ കെൽസിന് ഇപ്പുറത്ത് കൊണ്ടുവരുന്നു. അപ്പോൾ ആംഗിൾ പി ആർ എസ് മൈനസ് ആംഗിൾ പി ക്യു ആർ എന്നാവും. ഇനി അടുത്തത് നമുക്ക് ഇവിടെ ക്യു ടി ആർ വേണം അല്ലേ. അപ്പോൾ ഈ ക്യു ടി ആർ വേണ്ടതുകൊണ്ട് നമുക്ക് ഈ ടി ക്യു ആർ എന്ന് പറയുന്ന ട്രയാങ്കിൾ എടുത്തിട്ട് നമുക്ക് ഇതേപോലെ തന്നെ ഒരു ഇക്വേഷൻ എഴുതണം. അപ്പോൾ ടി ക്യു ആറിനെ ഒരു ട്രയാങ്കിളായിട്ട് കൺസിഡർ ചെയ്താൽ ഈ ടി ആർ എസ് എന്ന് പറയുന്നത് ഇതിൻ്റെ എക്സ്റ്റീരിയർ ആംഗിളാണ് അല്ലേ. അപ്പോൾ ഇത് വെച്ചിട്ടും നമുക്ക് ഇതേപോലെ ഒരു ഇക്വേഷൻ എഴുതണം. അപ്പോൾ നമുക്ക് എന്തെഴുതാം? ഇൻ ട്രയാങ്കിൾ ടി ക്യു ആർ, ട്രയാങ്കിൾ ടി ക്യു ആർ ടി ആർ എസ് ഈസ് ആൻ എക്സ്റ്റീരിയർ ആംഗിൾ, ആംഗിൾ ടി ആർ എസ് ഈസ് ആൻ എക്സ്റ്റീരിയർ ആംഗിൾ. ദെർഫോർ ആംഗിൾ ടി ആർ എസ് ഈസ് ഈക്വൽ ടു എന്തെഴുതാം? ഈ ടി ആർ എസ് എക്സ്റ്റീരിയർ ആംഗിൾ ആണെങ്കിൽ ഇതിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന ഇൻറ്റീരിയർ ആംഗിൾസ് ആണ് ക്യു ടി ആർ ഈ ആംഗിളും ടി ക്യു ആർ ഈ ആംഗിളും. അപ്പോൾ എന്തെഴുതാം? ആംഗിൾ ടി ക്യു ആർ പ്ലസ് ആംഗിൾ ക്യു ടി ആർ, ടി ക്യു ആർ പ്ലസ് ക്യു ടി ആർ. ഇനി ഇവിടെ നമുക്ക് വേണ്ടത് ക്യു ടി ആർ ആണ്. അപ്പോൾ ഈ ക്യു ടി ആർ ഈസ് ഈക്വൽ ടു എന്ന് പറഞ്ഞ് നമുക്ക് ഇതിനെ എഴുതണം. എന്ത് വരും അപ്പോൾ? ആംഗിൾ ക്യു ടി ആർ ഈസ് ഈക്വൽ ടു ഈ ടി ക്യു ആർ ഈക്വൽസിൻ്റെ ഇപ്പുറത്ത് പോകും. അപ്പോൾ ആംഗിൾ ടി ആർ എസ് മൈനസ് ആംഗിൾ ടി ക്യു ആർ എന്നാവും. അപ്പോൾ ഇതിനെ നമുക്ക് ഇക്വേഷൻ നമ്പർ 1 എന്ന് എടുക്കാം, ഇതിനെ ഇക്വേഷൻ നമ്പർ 2 എന്ന് എടുക്കാം. ഇനി അടുത്ത് നമുക്ക് തന്നിരിക്കുന്ന ഹിൻറ്റ്, ബൈസെക്ടേഴ്സ് ഓഫ് ആംഗിൾ പി ക്യു ആർ ആൻഡ് പി ആർ എസ് ബൈ മീറ്റ് അറ്റ് എ പോയിന്റ്
ടി. അപ്പോൾ പി ക്യു ആറിനും പി ആർ എസിനും ബൈസെക്ടേഴ്സ് ഉണ്ട്. ബൈസെക്ടർ എന്ന് വെച്ചാൽ എന്താണെന്ന് നമുക്കറിയാം. പി ക്യു ആർ എന്ന് പറയുന്ന ആംഗിളിനെ ഈക്വലി ഡിവൈഡ് ചെയ്യുന്നു. ദാ ഇവിടെ ഇതിന് രണ്ടിനും കണ്ടോ, ഇങ്ങനെ രണ്ട് ലൈൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ഈ രണ്ട് ആംഗിൾസും ഈക്വൽ മെഷറിലുള്ളതാണ് എന്നാണ്. അപ്പോൾ ആംഗിൾ പി ക്യു ആറിനെ നമുക്ക് എങ്ങനെ എഴുതാം? ഈ ആംഗിൾ പി ക്യു ആർ എന്ന് പറയുന്നത് പി ക്യു ടി പ്ലസ് ടി ക്യു ആർ ആണല്ലേ. അപ്പോൾ ഈ രണ്ടും ഈക്വൽ ആയതുകൊണ്ട് നമുക്ക് എന്തെഴുതാം, പി ക്യു ടിയും ടി ക്യു ആറും ഈക്വൽ ആണ്. അതുകൊണ്ട് ഇതിനെ നമുക്ക് പി ക്യു ആർ ഈസ് ഈക്വൽ ടു ടു ആംഗിൾ ടി ക്യു ആർ എന്ന് എഴുതാം. മനസ്സിലായല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇങ്ങോട്ടൊന്ന് എഴുതി കാണിച്ചു തരാം. ആംഗിൾ പി ക്യു ആർ എന്ന് പറയുന്നത് എന്തിന് ഈക്വൽ ആണ്, എന്തൊക്കെ ചേരുന്നതാണ്, പി ക്യു ടിയും ടി ക്യു ആറും ചേരുന്നതാണ്. ആംഗിൾ പി ക്യു ടിയും ആംഗിൾ ടി ക്യു ആറും ചേരുന്നതാണ്. ക്യു ടി ഇതിൻ്റെ ബൈസെക്ടർ ആയതുകൊണ്ട് ഈ രണ്ടും ഈക്വലാണ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആംഗിൾ പി ക്യു ടി ഈസ് ഈക്വൽ ടു ആംഗിൾ ടി ക്യു ആർ ആണ്. രണ്ടും ഈക്വലാണ്, രണ്ടും ഈക്വലായതുകൊണ്ട് ഈ പി ക്യു ടിയുടെ പ്ലേസിൽ ഞാൻ ടി ക്യു ആറിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. അപ്പോൾ ഇതെന്താവും, ആംഗിൾ പി ക്യു ആർ ഈസ് ഈക്വൽ ടു ആംഗിൾ ടി ക്യു ആർ പ്ലസ് ആംഗിൾ ടി ക്യു ആറിനാവും. ടി ക്യു ആർ പ്ലസ് ടി ക്യു ആർ ഈസ് ടു ആംഗിൾ ടി ക്യു ആർ. മനസ്സിലായല്ലോ. അങ്ങനെയാണ് ആംഗിൾ പി ക്യു ആർ ഈസ് ഈക്വൽ ടു ടു ആംഗിൾ ടി ക്യു ആർ എന്ന് നമ്മൾ എഴുതുന്നത്. അപ്പോൾ ഇതിനെ ഞാൻ ഡയറക്റ്റ് ഇങ്ങ് എഴുതുകയാണ്. എങ്ങനെയാണ് ഇത് കിട്ടിയതെന്ന് നിങ്ങളെ ഇവിടെ ഒന്ന് കാണിച്ച് തന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളിവിടെ, അപ്പോൾ നിങ്ങൾ വിചാരിക്കും ടു ആംഗിൾ പി ക്യു ടി എന്ന് എടുക്കരുതോ എന്ന് വിചാരിക്കും അല്ലേ. നമുക്കിവിടെ വേണ്ട ആംഗിൾ ഏതാണ്, ടി ക്യു ആർ ആണ്. അതുകൊണ്ടാണ് ടു ആംഗിൾ ടി ക്യു ആർ എന്ന് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് നമുക്ക് എന്തെഴുതാം, ക്യു ടി ഈസ് ദ ബൈസെക്ടർ ഓഫ് ആംഗിൾ പി ക്യു ആർ. ബൈസെക്ടർ ഓഫ് ആംഗിൾ പി ക്യു ആർ. ദെയർഫോർ ആംഗിൾ പി ക്യു ആർ ഈസ് ഈക്വൽ ടു എന്തെഴുതാം, ടു ആംഗിൾ ടി ക്യു ആർ. പിന്നെ അടുത്തത് പി ആർ എസിനും ബൈസെക്ടർ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതാണ്, ആർ ടി. ആർ ടി ഈസ് ദ ബൈസെക്ടർ ഓഫ് ആംഗിൾ പി ആർ എസ്. അതുകൊണ്ട് ആംഗിൾ പി ആർ എസിനെ ഇതേപോലെ നമുക്ക് എങ്ങനെ എഴുതാം, ആംഗിൾ പി ആർ എസ് എന്ന് പറയുന്നത് നമുക്കിവിടെ ടി ആർ എസ് ആണ് വേണ്ടത്. അതുകൊണ്ട് നമ്മളിതിനെ ടു ടി ആർ എസ് എന്ന് എഴുതുന്നു. ടു ആംഗിൾ ടി ആർ എസ് എന്ന് എഴുതുന്നു. അപ്പോൾ പി ക്യു ആറിനെ നമുക്ക് ടു ആംഗിൾ ടി ക്യു ആർ എന്നും പി ആർ എസിനെ ടു ആംഗിൾ ടി ആർ എസ് എന്നും കിട്ടി. അപ്പോൾ നമ്മുടെ ഇക്വേഷൻ നമ്പർ വണ്ണ് നോക്കിയേ, ആംഗിൾ ക്യു പി ആർ ഈസ് ഈക്വൽ ടു ആംഗിൾ പി ആർ എസ് മൈനസ് ആംഗിൾ പി ക്യു എസ് ആണ്. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും ഇത് വാല്യൂ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇത് രണ്ടും നമ്മൾ ഈ ഇക്വേഷനിലോട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. അപ്പോൾ സബ്സ്റ്റിറ്റ്യൂട്ട് ആംഗിൾ പി ക്യു ആർ ആൻഡ് ആംഗിൾ പി ആർ എസ് ഇൻ ഇക്വേഷൻ വൺ. അപ്പോൾ എന്ത് കിട്ടും, ആംഗിൾ ക്യു പി ആർ ഈസ് ഈക്വൽ ടു, ഇക്വേഷൻ വൺ എന്ന് പറയുന്നത് ആംഗിൾ ക്യു പി ആർ ഈസ് ഈക്വൽ ടു ആണ്. ഇവിടെ പി ആർ എസിൻ്റെ പ്ലേസിൽ ഞാൻ ഈ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. എന്താണ്, ടു ആംഗിൾ ടി ആർ എസ് മൈനസ് പി ക്യു ആറിൻ്റെ പ്ലേസിൽ ഇത് ഞാൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു, ടു ആംഗിൾ ടി ക്യു ആർ. അപ്പോൾ ആംഗിൾ ക്യു പി ആർ എന്തായി, ക്യു പി ആർ ഈസ് ഈക്വൽ ടു, ഇവിടെ രണ്ടിടത്തും ടു കോമൺ ഉണ്ട്, ആ ടുവിനെ ഞാൻ വെളിയിൽ എടുക്കുന്നു. ബാക്കി ആംഗിൾ ടി ആർ എസ് മൈനസ് ആംഗിൾ ടി ക്യു ആർ. ഇനി ആംഗിൾ ടി ആർ എസ് മൈനസ് ടി ക്യു ആർ എന്താണെന്ന് നോക്കിയേ, ഇതാ നമുക്കിവിടെ ഇക്വേഷൻ നമ്പർ ടുവിൽ കിട്ടിയിട്ടുണ്ട്. ആംഗിൾ ടി ആർ എസ് മൈനസ് ആംഗിൾ ടി ക്യു ആർ ഈസ് ആംഗിൾ ക്യു ടി ആർ. അപ്പോൾ ഇതിൻ്റെ പ്ലേസിൽ ഞാൻ ക്യു ടി ആർ എന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. അപ്പോൾ ആംഗിൾ ക്യു പി ആർ ഈസ് ഈക്വൽ ടു ടു ആംഗിൾ ക്യു ടി ആർ. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്, ക്യു ടി ആർ ഈസ് ഈക്വൽ ടു ഹാഫ് ആംഗിൾ ക്യു പി ആർ എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഈ ക്യു ടി ആറിൻ്റെ അടുത്തുള്ള ടുവിനെ ഞാൻ ഈക്വൽസിൻ്റെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ ഇതെന്തായി, ആംഗിൾ ക്യു പി ആർ ബൈ ടു ഈസ് ഈക്വൽ ടു ആംഗിൾ ക്യു ടി ആർ. ഇതിനെ നമുക്കൊന്നുകൂടെ അറേഞ്ച് ചെയ്ത് എഴുതിയാൽ എന്തെഴുതാം, ആംഗിൾ ക്യു ടി ആർ ഈസ് ഈക്വൽ ടു ഹാഫ് ആംഗിൾ ക്യു പി ആർ. ഇതാണ് നമ്മളോട് പ്രൂവ് ചെയ്യാനായിട്ട് പറഞ്ഞത്, കണ്ടല്ലോ.
അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യനിൽ നമുക്ക് ചെയ്യാനുള്ള ഹിൻ്റ് എല്ലാം തന്നിട്ടുണ്ടായിരിക്കും. അത് വെച്ചിട്ട് നമ്മൾ ചെയ്യുക. അപ്പോൾ ആദ്യം നമ്മൾ ഈ രണ്ട് ട്രയാങ്കിൾ പി ക്യു ആറിനെയും ടി ക്യു ആറിനെയും എക്സ്റ്റീരിയർ ആംഗിൾ വെച്ചിട്ട് നമ്മൾ ഇക്വേഷൻ ഫോം ചെയ്യുകയാണ് ചെയ്തത്. രണ്ട് ഇക്വേഷൻസ് നമ്മൾ ഫോം ചെയ്തു. അടുത്ത നമുക്ക് ഹിൻഡ് തന്നിരിക്കുന്ന ക്യു ടിയും ആർ ടിയും ബൈസെക്ടേഴ്സ് ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പി ക്യു ആറിൻ്റെ ബൈസെക്ടറാണ് ക്യു ടി. അത് വെച്ചിട്ട് നമ്മൾ എന്തെഴുതി? ആംഗിൾ പി ക്യു ആർ ഈസ് ഈക്വൽ ടു ടു ആംഗിൾ ടി ക്യു ആർ എന്നെഴുതി. അതെന്തുകൊണ്ടാണ് അങ്ങനെ എഴുതിയത്? നമുക്ക് ഈ സെക്കൻഡ് ഇക്വേഷനിലെ ടി ക്യു ആർ ആണ് വേണ്ടത്. അതുകൊണ്ടാണ് നമ്മളിവിടെ ടു ടി ക്യു ആർ എന്ന് എഴുതിയത്. ടു പി ക്യു ടി എന്ന് എഴുതാതെ ടു ടി ക്യു ആർ എന്ന് എഴുതിയത്. അടുത്തത് ആർ ടി ബൈസെക്ടർ ആണ് എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് എന്തെഴുതാം? പി ആർ എസ് ഈസ് ഈക്വൽ ടു, ഇവിടെ നമുക്ക് ടി ആർ എസ് ആണ് വേണ്ടത്. അതുകൊണ്ട് ടു ആംഗിൾ ടി ആർ എസ് എന്ന് എഴുതി. ഈ പി ആർ എസ് എന്ന് പറയുന്ന ആംഗിളിൻ്റെ ബൈസെക്ടറാണ് ആർ ടി. അതുകൊണ്ട് പി ആർ എസ് ഈസ് ഈക്വൽ ടു ടു ആംഗിൾ ടി ആർ എസ് എന്ന് എഴുതി. അപ്പോൾ നമുക്ക് പി ക്യു ആറും പി ആർ എസ്സും എന്താണ് എന്നിവിടെ കിട്ടി. അപ്പോൾ നമ്മുടെ ഇക്വേഷൻ നമ്പർ വണ്ണിലേക്ക് നമ്മൾ ഈ പി ആർ എസ്സും പി ക്യു ആറിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. അപ്പോൾ നമുക്ക് ക്യു പി ആർ ഈസ് ഈക്വൽ ടു ടു ആംഗിൾ ടി ആർ എസ് മൈനസ് ടു ആംഗിൾ ടി ക്യു ആർ എന്ന് കിട്ടി. ടുവിനെ നമ്മൾ കോമൺ ആയിട്ട് വെളിയിലെടുത്തു. അപ്പോൾ ടി ആർ എസ് മൈനസ് ടി ക്യു ആർ, അതെന്താണ്? ക്യു ടി ആർ. അപ്പോൾ ടു ആംഗിൾ ക്യു പി ആർ ഈസ് ഈക്വൽ ടു ടു ആംഗിൾ ക്യു ടി ആർ എന്ന് കിട്ടി. നമുക്ക് ക്യു ടി ആർ ആണ് ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടത്. ക്യു ടി ആർ എന്ത് വന്നു? ഈ ടുവിനെ നമ്മൾ ഈക്വൽസ് ഇൻ ഇപ്രയം കൊണ്ടുവന്നപ്പോൾ ഹാഫ് ആംഗിൾ ക്യു പി ആർ എന്ന് കിട്ടി. ഈസിയാണ് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഒരു പ്രാവശ്യം കണ്ടിട്ട് മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടെ കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ചാപ്റ്റർ കഴിഞ്ഞു. ഇനി ഇതിൻ്റെ എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത് ഞാൻ ഇടുന്നതായിരിക്കും. ഇനി അടുത്ത ചാപ്റ്ററുമായി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.